എന്നിട്ടെന്തുവാ ഈ തത്തമ്മച്ചിയുടെ ഒരു കാര്യം? നേരം പിളരുന്നവരെ ഈ തല്ലിന്റെ കാര്യം പറഞ്ഞോണ്ടിരുന്ന മതിയോ? നീ പറയടാ കുഞ്ഞെ, കേക്കാൻ നല്ല രസമാ. പറയാം, അതിനു മുമ്പ് ഇതങ്ങോട്ട് പിടിച്ചേ. തങ്കമ്മയെ ചെയ്യ, നിന്റെ അമ്മയെ കണ്ണീര് കുടിപ്പിച്ചവളാ. മാത്തച്ഛന്റെ സ്വത്തും സമ്പാദ്യവും കണ്ട് ഊരുമ്പെട്ടിറങ്ങിയ യക്ഷി, അവന് പെണ്ണിനോടായിരുന്നു കൊതി, ആവക്കും മണ്ണിനോടും. നിന്റെ അമ്മയുടെ കാലം കഴിയുന്നിടം വരെയെങ്കിലും അവളെയും മകനെയും ഈ മുറ്റത്ത് കാല് കുത്താൻ നീ സമ്മതിക്കരുത്. മണിക്കുട്ടൻ അല്ലയോടാ ആലറുന്നത്? അതെ, അതിനു മാത്രമൊക്കെ കിട്ടിയോടാ അവന്? അങ്ങനെ ചോദിച്ചാ ഒരു മൂന്ന് നാല് അഞ്ചാറ് ഒരു ഏഴ് എട്ട് ഒമ്പത്. അത് പോരെ. മിണ്ടാതവിടെ കിടന്നോണം, കണ്ടവന്റെ ഒക്കെ തല്ലും മേടിച്ചിട്ട് കിടന്ന് മൂങ്ങ പോത്ത്. എന്നിട്ട് ഇച്ചായം കുരുക്കളുടെ പകരം ഒറ്റ മൂലി, നല്ല വാദം കൊല്ലിയും പഴുത്ത പ്ലാവലിയും ഇട്ട് തിളപ്പിച്ച വെള്ളത്തിൽ അങ്ങ് കുളിപ്പിച്ച് എടുത്തോളാൻ. എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കണ്ട. എത്തിയോ? എന്തായാലും കരിമ്പാറ ആയതുകൊണ്ട് കരിവാളിക്കൊന്നും പുറത്തേക്ക് കാണാനില്ല. എന്നിട്ടങ്ങോട്ട് തടവിയാട്ടെ, എനിക്ക് വരെ ജോലിയുണ്ട്. ആരംഭത്തിൽ അഭ്യാസം കണ്ടപ്പോ കരുതിയില്ല ഇവിടെ വന്നതിന് ശേഷം ഇങ്ങനെ കമഴ്ന്നു കിടന്നിട്ടുള്ള ഒരു അഭ്യാസം കൊണ്ടുണ്ടായിരിക്കുന്നു. ഇവിടെ തല്ലാൻ പഠിച്ചില്ലേലും തല്ല് കൊള്ളാനെങ്കിലും പഠിക്ക്. ഓ, എന്നെ പുന്നാരൻ ഇച്ചായോ? ഇച്ചായ അറിയാഞ്ഞിട്ടാ ആ കൂട്ടത്തില് മൂത്ത അമ്പാവനില്ലയോ? അങ്ങനെ ഒരു കടത്തനാടൻ അമ്പാടിയാന്നാ തോന്നുന്നേ. ഓരോ ജംഗ്ഷനിൽ എന്ന കൊളത്താ കൊളുത്തിയേ. പക്ഷെ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, ക്ലൈമാക്സിലെ ആണ്ടപ്പന്റെ മുഖത്തിട്ട് ഇച്ചായം പ്രയോഗിച്ച പുറങ്കാലടി അതൊരു ഒന്നൊന്നര അടിയാ. അതുപോലെ രടി ദാ ആ നിക്കണ മൂപ്പരാന്റെ മുഖത്തിട്ട് കൊടുക്കാൻ ഒരുപാട് ആഗ്രഹിച്ചതാ ഞാൻ. കുടിക്കാട്ടിൽ മാത്തച്ഛന്റെ 10 സെന്റ് കുടികിടപ്പ് അവകാശം മേടിച്ചെടുക്കാൻ കൊടിയും പിടിച്ചിറങ്ങിയ കൊല്ലന്റെയും അവന്റെ പെമ്പർദോത്തിയുടെയും ഗതി കണ്ടോടാ. വെറ്റുപോറ്റിയ തന്തയും തളയും ചുട്ടുവന്നു, അതിന് പകരമായി പുറങ്കാലു കൊണ്ടൊരടി ആ മുഖത്ത്. അതെന്റെ ഒരു ആഗ്രഹമായിരുന്നു, പക്ഷെ അതിനു മുമ്പ് ഏതോ ഒരു ഒറ്റക്കൊമ്പ മലയിറങ്ങി ജീവനെടുത്തു. അതൊക്കെ കഴിഞ്ഞു പോയ കഥകളല്ലടാ. നീ ഇപ്പോഴും ആ കനലും കൊണ്ട് നടക്ക. ഇനി അതല്ല, ഒരടി കൊണ്ട് നിന്റെ ഉള്ളിലെ ആ കനല് കെട്ടടങ്ങുമെങ്കിൽ നിന്റെ പുറങ്കാലും കൊണ്ട് ഈ മുഖത്തൊരടി അടിച്ചു. ഈ മുഖത്ത് ഞാൻ അടിക്കേ ഇച്ചായോ? വാളങ്ങാപ്പുളിക്ക് കയ്യും കാലും വെച്ച പരുവത്തിലുള്ള ഒരു ചാവാലി ചെക്കനെ പട്ടിണിക്കിട്ട് കൊല്ലാൻ വേണ്ടി മാത്തച്ഛൻ ഊരു വിലക്കിപ്പോ. പാത്തും പതിങ്ങിട്ടാണെങ്കിലും ഈ വീടിന്റെ അടുക്കളയിൽ നിന്ന് ഇച്ചായം കൊണ്ടുവന്ന് തന്ന അന്നത്തിന്റെ വെള്ളം കുടിച്ചിട്ടുണ്ടായി ജീവനത്. അങ്ങനെ ഉണ്ടായ ഞാൻ ഈ മുഖത്തടിക്കേ. മണിക്കൂട്ടിനെ സഹിക്കാൻ പറ്റാത്ത വാക്കത്. ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ, തമാശയാണെങ്കിൽ പോലും എന്നോട് ഇച്ചായൻ അങ്ങനെ പറയരുത്. ഇതാണ് ഇവന്റെ കുഴപ്പം. ആ
ഹായ് മൈ സൺ, ഹാപ്പി ബർത്ത്ഡേ ടു യു. ഞാൻ പപ്പയുടെ പണത്തായിരുന്നു. എന്നാത്തിനാ പപ്പ ബർത്ത്ഡേക്ക് വരില്ല എന്ന് പറഞ്ഞതുകൊണ്ട്? എന്റെ പേഴ്സിലുള്ള പപ്പയുടെ ഫോട്ടോ നോക്കി ഐ ഹേറ്റ് യു പപ്പ, ഐ ഹേറ്റ് യു പപ്പ എന്ന് മൂന്ന് തവണ പറഞ്ഞു. മൂന്നാമത്തെ തവണ അപ്പുക്കുട്ടൻ പറഞ്ഞത് പപ്പ അവിടെ ഇരുന്ന് കേട്ടു, അതുകൊണ്ടല്ലേ പപ്പ ഓടി വന്നത്. നല്ല പപ്പ, പപ്പ എനിക്ക് ഐസ്ക്രീം. ഏത് ധിക്കാരിയാ ഗ്രൗണ്ടിലേക്ക് വണ്ടി ഓടിച്ചു കയറ്റിയെന്ന് അറിയാൻ വന്നതാ ഞാൻ. താനിത് എവിടെയാടോ? വാ കുറച്ചേരം ഇരുന്നിട്ട്. അയ്യോ ഫാദർ, ഇവിടുന്ന് അങ്ങോട്ടുള്ള ഓരോ മിനിറ്റും ദൈ അപ്പുക്കുട്ടനും അവന്റെ അമ്മയ്ക്കും വേണ്ടി മാറ്റി വെച്ചിരിക്കുക. ഇല്ലേടാ, വേറെ ദിവസാട്ട്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കും ഇപ്പോഴും എപ്പോഴും. ഈ ഫാദറിന് ഒന്നും അറിയില്ല. കാരണം ഈ ഫാദർ കുട്ടിയാ. ഹലോ മായമ്മ. ഇങ്ങ എത്തിയോ? ജോലി തിരക്കായതുകൊണ്ട് വരില്ല എന്ന് പറഞ്ഞിട്ട് ഫുൾ ഗ്ലാമറിലാണല്ലോ. ഫുൾ ഗ്ലാമറിൽ തന്നെ ആവട്ടെ എന്ന് വിചാരിച്ചു. രാജകുമാരൻ വെള്ളി മേഘങ്ങൾക്കിടയിലൂടെ വെള്ളക്കുതിരകളെ പൂട്ടിയ രഥത്തിലേറി അവളുടെ അരികിൽ വന്നു. അപ്പോൾ അയാൾ ദയാലുവും അതീവ സുന്ദരനുമായി കാണപ്പെട്ടു. നീ വായിച്ചിട്ടില്ലേ ബൈബിളിൽ? ഓ സോറി, നിന്റെ ഗ്രന്ഥം ബൈബിളല്ലല്ലോ, ഭഗവത്ഗീതയല്ലേ. എന്ത് പറയുന്നു നിന്റെ ഈശ്വരൻ? പുള്ളിക്കാരൻ ഹാപ്പിയാണോ? ദൈവദോഷം പറയരുത്. അയ്യോ, ഇതെങ്ങനെ ദൈവദോഷമാവും? സകല മനുഷ്യരും അവരുടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഈശ്വരനോട് പറയുന്നു. തിരിച്ച് ഈശ്വരൻ എന്തെങ്കിലും പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ഉണ്ടോ എന്ന് അന്വേഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കില്ലേ? അതുകൊണ്ട് ചോദിച്ചാ. പ്രത്യേകിച്ച് ഈ പാവം മായക്കുട്ടിയെ എന്റെ കയ്യിൽ ഏൽപ്പിച്ചത് ഈശ്വരനല്ലേ? ഇത് പൊതുവഴിയാണ്, പബ്ലിക് പ്ലേസ്. കുറുപ്പേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നു. നമസ്തേ. ഊവ്, ഞാനൊന്ന് യൂറിൻ പാസ് ചെയ്യാൻ അങ്ങോട്ട്. വൃത്തികേടാക്കിയല്ലോ കുറുപ്പേട്ട, ക്ഷേത്ര പരിസരത്താണ് യൂറിൻ പാസ് ആക്കുന്നത്. അപ്പുക്കുട്ടന് 100 ഐസ്ക്രീം വാങ്ങി തരാം. ഇന്ന് അപ്പുക്കുട്ടന്റെ ദിവസമല്ലേ, നമുക്ക് അടിച്ചു പൊളിക്കാം. ആദ്യം അടിക്കുന്നു. ഇപ്പൊ പപ്പയെ കാണാൻ നല്ല ഭംഗിയുണ്ട്. പപ്പ എന്തിനാ മീശ പിരിക്കുന്നേ? അതൊക്കെ ഈ പാവം പപ്പയുടെ ഒരു നമ്പർ അല്ലടാ. എന്റെ ടീച്ചർ പറയുവാ, ഈ അപ്പുക്കുട്ടൻ വലിയ ആളാവുമ്പോ പപ്പയെ പോലെ മീശയൊക്കെ പിരിച്ച് അടിപൊളിയാ നടക്കണം, എന്നാലേ ആണാവൂന്ന്. അതേത് ടീച്ചർ? മീശ എന്തിനൊരാണിന്നെ മനസ്സ് പെണ്ണിന്റേതാകുകില്ല. അപ്പുക്കുട്ടാ, ആണാവാൻ നല്ലത് മീശയല്ല, ധൈര്യ ചങ്കൂറ്റം എന്ന് പറയും. മാത്രമല്ല നിന്റെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് പപ്പയുടെ ഈ മീശ. മതി, രണ്ടും കൂടെ മീശ പിരിച്ചത്, പോയി ഉറങ്ങാൻ നോക്ക്. ആന്നോ, അതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാ മതി, ഞങ്ങൾ ഇന്ന് ഉറങ്ങണ പ്രശ്നമല്ല. ഇല്ലേ പപ്പ? ആയിക്കോട്ടെ, പപ്പയും മോനും കൂടെ ഇന്നങ്ങോട്ട് ശിവരാത്രി ആക്കിക്കോ, ഞാനും ഉറങ്ങാൻ പോവാ. ഗുഡ് നൈറ്റ്. അങ്ങനെ അങ്ങ് ഗുഡ് നൈറ്റ് ആക്കാതോ, ഞാൻ ഈ ആശാനെ ഒന്ന് മാനേജ് ചെയ്യട്ടെ. പപ്പ എന്തിനാ പപ്പ കല്യാണം കഴിക്കുന്നേ? അയ്യോ ദൈവമേ, കല്യാണം കഴിക്കുന്നത് ഈ അപ്പുക്കുട്ടനെ പോലുള്ള നല്ല മക്കൾ ഉണ്ടാവാൻ. അങ്ങനെയാണെങ്കിൽ പട്ടിയും പൂച്ചയും കല്യാണം കഴിച്ചിട്ടാണോ മക്കൾ ഉണ്ടാവുന്നത്? തുടങ്ങി അവന്റെ ഒരു ചോദ്യം. അവൻ ചോദിക്കട്ടെ. അത് പട്ടിയുടെയും പൂച്ചയുടെയും കാര്യമല്ലേ, നമ്മൾ മനുഷ്യരല്ലേ. പിന്നെ എന്തിനാ എന്റെ കൂട്ടുകാരെല്ലാം എന്നെ പട്ടിക്കുട്ടി എന്ന് വിളിക്കുന്നത്? അവര് പറയുവാ പപ്പ അമ്മയെ കല്യാണം കഴിച്ചിട്ടില്ല എന്ന്. അതെന്താ പപ്പ അമ്മയെ കല്യാണം കഴിക്കാത്തത്? മതി ചോദിച്ചത്, കിടന്നുറങ്ങാൻ നോക്ക്.